നമസ്കാരം കോഹിനൂർ ജംസ് നിങ്ങളുടെ നിലയ്ക്ക് വീണ്ടും സ്വാഗതം പ്രശസ്ത ജ്യോതിഷശാസ്ത്ര വാസ്തു സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും പ്രശസ്ത ആസ്ട്രോജമോളജിസ്റ്റ് ആർ ബാബു നരേന്ദ്ര തത്സമയം മറുപടി നിർദ്ദേശിക്കുന്നു പ്രശസ്ത ഇപ്പോൾ തന്നെ തത്സമയം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു തുടങ്ങാം അല്ലെങ്കിൽ എസ് എം എസ് വഴിയും സംശയങ്ങൾ ചോദിക്കാം എസ് എം എസ് ചെയ്തതിന് മുമ്പായി എൻ ടി വി എന്ന് മുമ്പ് ടൈപ്പ് ചെയ്യുക നമുക്കൊരു പ്രേക്ഷകനിലേക്ക് പോകാം ഓക്കെ പറയും നമസ്കാരം കോഹിനൂർ ജംസ് നിങ്ങളുടെ നിലയ്ക്ക് സ്വാഗതം പേര് പറഞ്ഞോളൂ ജനിച്ച സ്ഥലം ദുബായ് എന്താണ് അറിയാനുള്ളത് പറഞ്ഞോളൂ അവിട്ട നക്ഷത്രക്കാർക്ക് ഇപ്പൊ കണ്ടശനിയാണ് അതുകൊണ്ടാണ് ജോലിക്കൊക്കെ താമസം വരുന്നത് തടസ്സങ്ങളും താമസങ്ങളും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം ഉണ്ടാകുന്നതാണ് അത് കൂടാതെ വ്യാഴം എന്ന് പറയുന്നത് ധനകാരകനാണ് അപ്പോൾ ധനത്തിൻ്റെ വരവ് താമസിക്കും 15/7/2015 വരെ വ്യാഴം അനുകൂലമല്ല അതിനുശേഷം വ്യാഴം അനുകൂലമാണ് അതിനുശേഷം നല്ല 15/7/2015 അതിനുശേഷം കാര്യങ്ങളൊക്കെ അനുകൂലമാകും ഇതിനകത്ത് വ്യാഴദശ നടക്കുകയാണ് വ്യാഴത്തിനെ കൊണ്ടൊരു യോഗമുണ്ട് അതിന് ഗജകേസരി യോഗം എന്ന് പറയും അതൊക്കെ അനുകൂലമായ ഘടകമാണ് അതുകൂടാതെ ഭദ്രയോഗം എന്ന് പറഞ്ഞൊരു യോഗമുണ്ട് അത് ബുധനെ കൊണ്ടുള്ളതാണ് ബുധൻ ഇതിനകത്ത് ഏറ്റവും ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുകയാണ് അതെല്ലാം അനുകൂലമായ ഘടകങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് ഈ 15/7 കഴിഞ്ഞാൽ നല്ല ജോലിയെല്ലാം കിട്ടാനുള്ള സാധ്യതയുണ്ട് 15/7/2015 ഇനി ഒരു 8 മാസം കൂടെ ഉണ്ട് അതെ കണ്ടശനിയാണെങ്കിലും വ്യാഴം അനുകൂലമാകുമ്പോഴത്തേക്ക് നല്ല ജോലിയെ കിട്ടും ഇതിനകത്ത് സൂര്യന് ബലക്കുറവുണ്ട് സൂര്യൻ നീചത്തി നിൽക്കുകയാണ് അതൊരു പ്രധാന കാര്യമാണ് സൂര്യൻ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ അധിപനാണ് അതുകൊണ്ട് സൂര്യൻ്റെ ഒരു മാണിക്യം റൂബി 2.5 കാരറ്റ് തൊട്ട് 3.5 കാരറ്റ് വരെ ധരിക്കുന്നത് വളരെ നല്ലതാണ് ഇടത്തെ കയ്യിലെ മോതിരവരിൽ ഞായറാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂറിനകം ധരിക്കുക തലേദിവസം മോതിരം റൂബി 2.5 തൊട്ട് 3.5 കാരറ്റ് വരെ ഇടത്തെ കയ്യിലെ മോതിരവിരലിൽ ഞായറാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂറിനകം ധരിക്കുക തലേ ദിവസം ആ മോതിരം നാരങ്ങ നീരും വെള്ളവും ചേർത്ത് അതിനകത്തിട്ട് ശുദ്ധീകരിക്കുക ഭദ്രയോഗം എന്ന് പറയുന്നത് ഏറ്റവും നല്ല യോഗമാണ് അത് നിങ്ങൾക്ക് ഇനി വിദ്യയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഉന്നതമായി പഠിക്കാനൊക്കെയുള്ള ഒരു യോഗം കൂടാണത് മാത്രമല്ല വാക്ചാതുര്യം എഴുത്ത് പ്രസംഗം ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അതിലൊക്കെ ഉന്നതി നേടാനുള്ള ഒരു യോഗം കൂടാണത് സ്വന്തം കഴിവും ബുദ്ധിസാമർത്ഥ്യവും ഉപയോഗിച്ച് ധാരാളം ധനവും ഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു യോഗമാണത് എന്തായാലും ഇനി വിളിച്ചതിൽ വളരെയധികം അതുപോലെ മറ്റൊരു എസ് എം എസിലേക്ക് പോകാം ഓക്കെ അനുവാണ് എസ് എം എസ് അയച്ചിരിക്കുന്നത് അനു 29 മാർച്ച് 1982 29 മാർച്ച് 1982 കൊല്ലം ജില്ല സമയം 3:43 PM 3:43 PM കൊല്ലം 29 മാർച്ച് 1982 3:43 PM എന്താ അറിയേണ്ട ഫ്യൂച്ചർ അറിയണം ഒപ്പം ഫിനാൻഷ്യൽ കണ്ടീഷൻ ഇപ്പം 2ാം തീയതി മുതൽ കണ്ടശനിയാണ് അപ്പം കഴിഞ്ഞ അടുത്ത 2.5 വർഷത്തേക്ക് അത് മോശമായ സ്ഥാനത്താണ് വ്യാഴം അത്ര അനുകൂലമല്ല വ്യാഴം 3-ൽ നിൽക്കുന്ന വ്യാഴമാണ് അത് വ്യാഴത്തിൻ്റെ ഒരു മോശമായ സ്ഥാനമാണ് ഗോചരത്തിൽ ഗോചരം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഭാവിയൊക്കെ വളരെ ശോഭനമാണ് ഇതിനകത്ത് സൂര്യൻ്റെ ഏറ്റവും ഉച്ചക്ഷേത്രത്തിൽ നിൽപ്പുണ്ട് മീനത്തിൽ നിൽപ്പുണ്ട് 90% ബലത്തിലാണ് നിൽക്കുന്നത് അതൊക്കെ അനുകൂലമായ ഘടകങ്ങൾ തന്നെയാണ് ഇപ്പം രാഹു ദശ നടക്കുകയാണ് രാഹു ഇതിനകത്ത് 11-ൽ നിൽക്കുന്ന രാഹുവാണ് അതുകൊണ്ട്
ദോഷം ചെയ്യുന്ന രാഹുവല്ല. അപ്പോൾ ഈ കണ്ടശനി കാലത്തിന് ശേഷം പൊതുവെ അനുകൂലമായ കാലഘട്ടം തന്നെയാണ്. ഫലം അനുവിന് മറുപടി ലഭിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മുടെ ശോഭനപ്പിൻ്റെ സമയമായിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് എന്തായാലും പ്രേക്ഷകർക്ക് തത്സമയം മറുപടി നൽകിയതിൽ വളരെയധികം നന്ദി. വെൽക്കം. ഇതുപോലെ പ്രേക്ഷകരുടെ ജ്യോതിഷ രത്ന വാസ്തു സംബന്ധമായ അതുപോലെ പ്രേക്ഷകരുടെ അനുകൂല രത്നം സംഖ്യ നിറം എന്നിങ്ങനെയുള്ള ശാസ്ത്രീയമായ എല്ലാ സംശയങ്ങൾക്കും എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ 9 മണി വരെ പ്രശസ്ത ആസ്ട്രോജമോളജിസ്റ്റ് ആർ ബാബു നരേന്ദ്ര തത്സമയം മറുപടി നൽകുന്നതായിരിക്കും. ഇന്ന് ലൈനിൽ കിട്ടാത്തവർക്ക് ബാബു നരേന്ദ്രയെ തത്സമയം നേരിട്ട് വിളിച്ച് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ അനുകൂല രത്നം അതുപോലെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കൺസൾട്ടേഷന് ബാബു നരേന്ദ്രയെ വിളിക്കാം, സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുപോലെ കോഹിനൂർ ജംഗ്ഷനിൽ നിന്നും NDV പ്രേക്ഷകർക്കായി സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭ്യമാണ്. അനുകൂല രത്നം വാസ്തു സംബന്ധമായ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കാൻ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ ദിവസം ശുഭകരമാവട്ടെ. നന്ദി, നമസ്കാരം. നമസ്കാരം.